പുതിയ ഇനി പണ്ട് ഞാൻ യാത്ര ചെയ്യാറുണ്ട്, പക്ഷേ വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്യൽ കുറവാണ്. പക്ഷേ ഈ ഒരു യാത്ര ചെയ്തതിന് ശേഷം ഒരു യാത്ര പോയാലെന്ന് ആഗ്രഹമുണ്ട്, മറ്റ് രാജ്യങ്ങളിലേക്കും മറ്റുമൊക്കെ. നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്തോ ഒരു ലക്ഷ്യം വേണം. എൻ്റെ മുന്നിലുള്ള ഈ ലക്ഷ്യം SSF എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. എത്ര കിലോമീറ്ററാണ് നമ്മളിപ്പോൾ ഡൽഹിയിൽ നിൽക്കുമ്പോൾ കാണുന്ന വെസ്റ്റ് ബംഗാൾ 1300 കിലോമീറ്റർ ആണെങ്കിലും എനിക്കതൊരു പ്രശ്നമായി തോന്നില്ല. കാരണം ഞാൻ വായിക്കുന്നത് അതും SSF ആയിട്ടാണ്. 1300 കിലോമീറ്റർ SSF ആണ് എൻ്റെ. അവിടെ നിന്ന് ഞാൻ ചെന്നൈയിൽ കാണുമ്പോൾ 1800 കാണുമ്പോൾ അതും എന്നെ സംബന്ധിച്ച് SSF ആണ്. അപ്പോൾ ഞാൻ എൻ്റെ മുന്നിലുള്ളത് ലക്ഷ്യം SSF എന്നതായിരുന്നു. ഞാൻ ആ ലക്ഷ്യത്തിന് മാത്രം കേന്ദ്രീകരിച്ചാണ് ഞാൻ പോയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്, നല്ല റാഹത്തായിരുന്നു. ഇൻഷാല്ലാ ഇതുമായി ബന്ധപ്പെട്ട ലോക ചരിത്രങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ ലോകത്ത് ഇന്ന് മുസ്ലിം സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, പല രാജ്യങ്ങളിലും ഞാൻ വാർത്തകളിലൊക്കെ നമ്മൾ കാണാൻ, അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്നൊരവസ്ഥ ഇന്ന് ഫലസ്തീനിലും മറ്റു രാജ്യങ്ങളിലൊക്കെ ചെയ്യപ്പെടുന്നതാണ്. ഒരു മുസ്ലിമിൻ്റെ അസ്തിത്വത്തെ ഇല്ല എന്ന് പറയുക. ഇൻഷാല്ലാ അതുമായി ബന്ധപ്പെട്ടൊരു യാത്ര ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം മുസ്ലിം പൂർവകാല മുസ്ലിം മഹാത്മാക്കൾ നടത്തിയ പ്രവർത്തനങ്ങൾ, ഒരുപാട് മുസ്ലിം ചക്രവർത്തിമാർ അവർ ലോകത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനങ്ങളെയൊക്കെ ഒരു ചരിത്ര രൂപത്തിൽ പഠിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അങ്ങനെ ഒരു യാത്രയാണ് ഞാനൊരു മനസ്സിൽ കാണുന്നത്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ പോയാലും നമ്മൾ യൂറോപ്പ് എന്ന് കേൾക്കുമ്പോൾ ഒരു നമ്മളെ മനസ്സിൽ വരുന്ന ഒരു ചിന്തയുണ്ടല്ലോ, അതിലും അപ്പുറം യൂറോപ്പ് എന്തായിരുന്നു, യൂറോപ്പിൻ്റെ മുസ്ലിം പാരമ്പര്യം എന്തായിരുന്നു, മുസ്ലിംങ്ങൾക്ക് ഇന്നവിടുത്തെ ചരിത്രം എന്താണ്, അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഒരു യാത്ര മനസ്സിൽ കാണുന്നുണ്ട്. അപ്പം അതിന് എല്ലാവരുടെ സപ്പോർട്ടുമാണ്.